കളറായി കലാശക്കൊട്ട്, ചെറുമഴയത്തും വർണ്ണപ്പെരുമഴ, ആവേശത്തിരയിൽ പ്രവർത്തകർ. നിലമ്പൂരിൽ പരസ്യപ്രചാരണം കഴിഞ്ഞു. യു.ഡി.എഫ് സ്ഥാനാർത്ഥി ആര്യടൻ ഷൗക്കത്ത് ഉച്ചയ്ക്ക് 1 മണിക്ക് വഴിക്കടവിൽ നിന്ന് നിലമ്പൂരിലേക്ക് റോഡ് ഷോ ആയാണ് എത്തിയത്. വൈകിട്ട് 4 മണിയോടെ നിലമ്പൂർ നഗരത്തിൽ പ്രവേശിച്ച ഷൗക്കത്തിന് ആവേശം നിറഞ്ഞ വരവേൽപ്പായിരുന്നു യു.ഡി.എഫ് പ്രവർത്തകർ നൽകിയത്. നിലമ്പൂർ CNG റോഡിൽ ഗവൺമെന്റ് സ്കൂൾ മുതൽ അർബൻ ബാങ്ക് വരെയായിരുന്നു യു.ഡി.എഫിന്റെ കലാശക്കൊട്ട്. വിവിധ ഘടകകക്ഷികളുടെ പതാകകൾ ഉയർത്തിയും ത്രിവർണ്ണ ബലൂണുകളും മറ്റും പറത്തിയും നഗരത്തിലെ കലാശക്കൊട്ട് യു.ഡി.എഫ് പ്രവർത്തകർ നിറപ്പകിട്ടതാക്കി. എടക്കര പുതിയ ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ നിന്നും ഇന്ദിരാഗാന്ധി ബസ് സ്റ്റാൻഡിന്റെ പകുതി വരെയായിരുന്നു യു.ഡി.എഫിന്റെ കലാശക്കൊട്ട്. അക്ഷരാർത്ഥത്തിൽ നിലമ്പൂരിനെ മനുഷ്യക്കടലാക്കി മാറ്റി യു.ഡി.എഫ് നേതാക്കളും പ്രവർത്തകരും. യുഡിഎഫിന്റെ മഹാവിജയത്തിലേക്ക് നേതൃത്വം കൊടുക്കാൻ നിങ്ങൾ രംഗത്തിറങ്ങണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അവശ്യ സാധന വില നിലവാരം ക്രമാതീതമായി ഉയർത്തിയ പിണറായി വിജയന് വോട്ടുണ്ടോ? പിണറായി വിജയന് വോട്ടുണ്ടോ? ഒച്ചത്ത് പറ. അവിടെ കേൾക്കട്ടെ. അവശ്യ അരിയുടെ വില, പഞ്ചസാരയുടെ വില, മുളകിന്റെ വില, മല്ലിയുടെ വില, ഉപ്പിന്റെ വില, ഉപ്പ് മുതൽ കർപ്പൂരം വരെ വില വർദ്ധിപ്പിച്ച പിണറായി വിജയന് വോട്ട് ചെയ്യോ? അവിടെ കേൾക്കട്ടെ. കേൾക്കണം ഉറക്കെ. ബസ് ചാർജ് വർദ്ധിപ്പിച്ച പിണറായി വിജയന് വോട്ടുണ്ടോ? ബസ് ചാർജ് വർദ്ധിപ്പിച്ച പിണറായിക്ക് വോട്ടുണ്ടോ? വെള്ളക്കരം കൂട്ടിയ പിണറായിക്ക് വോട്ടുണ്ടോ? വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച പിണറായിക്ക് വോട്ടുണ്ടോ? ബിൽഡിംഗ് ടാക്സ് വർദ്ധിപ്പിച്ച പിണറായിക്ക് വോട്ടുണ്ടോ? വർദ്ധിപ്പിച്ച പിണറായിക്ക് വോട്ടുണ്ടോ? ഭൂമിയിലെ കരം കൂട്ടിയ പിണറായിക്ക് വോട്ടുണ്ടോ? വർദ്ധിപ്പിച്ച പിണറായിക്ക് വോട്ടുണ്ടോ? ഭൂമിയുടെ ഫെയർ വാല്യൂ കൂട്ടിയ പിണറായിക്ക് വോട്ടുണ്ടോ? സ്റ്റാമ്പ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ച പിണറായിക്ക് വോട്ടുണ്ടോ? പിണറായിയുടെ ഭരണത്തിന്റെ ആ ശവപ്പെട്ടിയിൽ ആണിക്കല്ലടിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന 19-ാം തീയതിയുടെ തെരഞ്ഞെടുപ്പ്. വിജയാഹ്ലാദ പ്രകടനത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു റാലി അവിടെ എത്തിയിട്ടുണ്ട്. ഏത് പെരുമഴയാണെങ്കിലും നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് ഇവിടെ തന്നെ നമ്മളുണ്ടാകും. നമുക്കൊരു തീരുമാനമുണ്ട്. ആ തീരുമാനം നമ്മുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുക എന്ന തീരുമാനമാണ്. ും